Hi students, welcome back. In the number we discuss the LC oscillations. Now, LC oscillations are the expression for resonance frequency. Resonance frequency expression derived. Resonance condition. Resonance condition XL is equal to XC. XL in the value, and namukku ariyam L omega yana, alle? XC ennu parayunna capacitive reactance in the value namukku ariyam 1 by C omega ennulladana. Okay, appo ividana namukku endu cheyyam omega ene nammal ingode edukkana. Appo omega into omega etra varum omega square ennu vannu. Ee L ine nammal thaalekku eduthu, that is equal to 1 by LC. Alle? Omega square is equal to 1 by LC. Angle omega is equal to 1 by root LC. Omega is equal to 1 by root LC. This is the angular frequency of resonance condition. Frequency like omega is equal to 2 pi f. 2 pi f is equal to 1 by root LC. Apo f is equal to 1 by 2 pi root LC. Okay. 1 by 2 pi root LC yana endunnu parayam nammude resonance frequency ennu parayam. Okay. But resonance condition le frequency de derivation paranja namukku endu cheyyam XL is equal to XC. XL nu parayna inductive reactance is equal to capacitive reactance. Okay. XL in the value L omega, capacitive reactance in the value 1 by C omega, in you rearrange either omega and delay on the side leduto, baki L in a thadikimundi. Avadan on the square root leduto, ni omega kiburam 2 pi f would the number value. Okay, so this is the expression for resonance frequency. Okay, and low. In a namku padikan leather, wattless current in the analana. But wattless current in explain in the summit, the Namkariyana case on inductive circuit lane, capacity circuit lane, power at 0. Okay, power in inductive circuit and capacity circuit is equal to 0. A case in the Padjitralana. Power in the unit anna in the Varea watt, power 0 on the one in the wattless, like unit, like power wattless in the Namkuvariam, Idinaniana, India, pair one another. That type of current, wattless current, that type of current, the current which is flowing through such type of circuit will not do any useful work. Useful work that type of current is wattless current. Okay. Will not do any useful work. Work is not. Power is equal to work by time. Alle, power 0 ennu parayunnathu work endayirikkum. Power 0 anengil work also equal to 0 aanu. Appo the current flowing through such type of circuit is equal, will not do any useful work. Such type of current is known as wattless current. Okay, power produce cheyyatha current ennu namukku parayam. Okay, appo wattless current ennaanennulla clear aayi. Analog. Okay, angane aanengil ini namukku LC oscillations lekkuna po. LC oscillation nu parayumbo ivide inductor unde capacitor unde. L for inductor, C for capacitor aanu. Appo namukku ivide endakke unde oru capacitor unde. Adu pole thanne oru inductor unde. Okay. Initially, battery namal use cheyidittu alle battery use cheyidu capacitor ne endi ya charge cheyikkam angane capacitor ne charge cheyumbo capacitor ne oru plate endi yum positive charge um adutha plate endu varum negative charge aanu appo idu ee capacitor endana fully charged aanu so energy stored in this capacitor is endu varum maximum aanu. Energy in the Varina Ethriana energy is equal to half CV square. Alle, energy stored in the capacitor is half CV square. Adengine maximum ana number battery which each capacitor fully charged. Okay, in a number charging battery remove jido.
അപ്പോൾ ഇവിടെ ഇൻഡക്ടറിന്റെ കേസിലെ അപ്പോൾ ഇനിഷ്യൽ കേസിലെ ഇൻഡക്ടറിലെ എനർജി എന്താണ് ഇൻഡക്ടറിലെ എനർജി സീറോ ആണ് ഇൻഡക്ടറിലെ എനർജി ഇല്ല ഓക്കേ എനർജി ഇൻ ആൻ ഇൻഡക്ടർ ഈസ് ഈക്വൽ ടു എത്ര വരും സീറോ ആണ് കപ്പാസിറ്ററിലെ എനർജി 12 CV² ഫുൾ എനർജി ഉണ്ട് ഓക്കേ ഇനി നമ്മൾ കപ്പാസിറ്ററിനെ ഡിസ്ചാർജ് ചെയ്യിക്കുക അല്ലെങ്കിൽ കപ്പാസിറ്റർ നമ്മൾ ആ ബാറ്ററി അങ്ങ് റിമൂവ് ചെയ്തു റിമൂവ് ചെയ്യുമ്പോൾ കപ്പാസിറ്റർ എന്ത് ചെയ്യും ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ കറണ്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലോ ചെയ്യും പോസിറ്റീവ് പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ ഫ്ലോ ചെയ്യാൻ തുടങ്ങും അപ്പോൾ ഇവിടെ നിന്ന് കറണ്ട് ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് ഇവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ത് ചെയ്യും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരും ആണല്ലോ അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവിടുത്തെ എനർജി അല്ലെ ഇൻഡക്ടറിൽ സ്റ്റോ കോയിൽ എന്ന് പറഞ്ഞാൽ ഇൻഡക്ടർ ഇൻഡക്ടർ കോയിലില് ഉള്ള എനർജി എന്ത് ചെയ്യാൻ തുടങ്ങും കൂടിക്കൂടി വരാനായിട്ട് തുടങ്ങും ഓക്കെ അപ്പൊ കപ്പാസിറ്ററിലെ എനർജി ഫുൾ ആയിട്ട് തീർന്നു കഴിയുമ്പോ അല്ലെ കപ്പാസിറ്ററിലെ എനർജി ഫുൾ ആയിട്ട് തീർന്നു കഴിയുമ്പോ എന്തുവരും ഇൻഡക്ടറിലെ എനർജി എന്തായി മാറും മാക്സിമം ആയിട്ട് മാറും ഓക്കെ അപ്പൊ കപ്പാസിറ്ററിലെ എനർജി സെക്കൻഡ് കേസിലെ കപ്പാസിറ്ററിലെ എനർജി എത്രയാണ് എനർജി സ്റ്റോർഡ് ഇൻ കപ്പാസിറ്റർ എന്തായിട്ട് വരികയാണ് സീറോ ആയിട്ട് വരുമ്പോ ആ കേസിലെ എനർജി സ്റ്റോർഡ് ഇൻ ഇൻഡക്ടർ എത്രയായിട്ട് വരും ½ LI² മാക്സിമം എനർജി ആയിട്ട് വരും ഫസ്റ്റ് കേസിൽ എങ്ങനെയായിരുന്നു എനർജി സ്റ്റോർഡ് ഇൻ കപ്പാസിറ്റർ ½ CV² ആയിരുന്നപ്പോ എനർജി സ്റ്റോർഡ് ഇൻ ഇൻഡക്ടർ ഈസ് ഈക്വൽ ടു എത്രയായിരുന്നു സീറോ ആണ് ഓക്കെ സെക്കൻഡ് കേസിൽ ഇവിടുത്തെ കപ്പാസിറ്റർ ഫുള്ളി ഡിസ്ചാർജ്ഡ് ആയി കഴിഞ്ഞപ്പോ ഇവിടുത്തെ എനർജി എന്തായി സീറോ ആയിട്ട് മാറി അപ്പൊ ഇൻഡക്ടറിലെ എനർജി എന്തായി മാക്സിമം ആയിട്ട് മാറി ഓക്കെ മാക്സിമം എനർജി എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ആ ഇൻഡക്ടർ കൊളാപ്സ് ചെയ്യാനായിട്ട് തുടങ്ങും ഓക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഡിസ്ചാർജ് ചെയ്തു എന്ന് പറയുന്ന പോലെ തന്നെ ഇൻഡക്ടർ എന്ത് ചെയ്യാൻ തുടങ്ങും അത് കൊളാപ്സ് ചെയ്യാനായിട്ട് തുടങ്ങും അപ്പോ ഇൻഡക്ടറിലെ എനർജി മൊത്തം എന്ത് ചെയ്യും ഈ പാത്തില് ഇങ്ങോട്ട് വന്ന് നിറയും അപ്പൊ ഇവിടുത്തെ കപ്പാസിറ്റർ പ്ലേറ്റിന്റെ എന്താവും പോസിറ്റീവ് ചാർജ് ആവും ഈ പ്ലേറ്റ് എന്തുവരും നെഗറ്റീവ് ചാർജും അറ്റൈൻ ചെയ്യും ഓക്കെ അപ്പൊ ഇൻഡക്ടറിലെ എനർജി ഫുൾ പോയി എവിടെ എത്തണം കപ്പാസിറ്ററിൽ എത്തിക്കഴിയുമ്പോ കപ്പാസിറ്റർ ഫുള്ളി ചാർജ്ഡ് ആവും അല്ലെ തേർഡ് കേസിലെ കപ്പാസിറ്റർ എന്തായി മാറി ഫുള്ളി ചാർജ്ഡ് ആയി മാറി അപ്പൊ അതിന്റെ എനർജി ½ CV² ആയി ഇവിടുത്തെ എനർജി എന്തായി മാറും സീറോ ആയിട്ട് മാറി ഓക്കെ അപ്പൊ ഇവിടെ ദേ നോക്കിയേ ഇവിടെ ഇങ്ങനെയാണ് കറണ്ട് ഫ്ലോ വന്നിരിക്കുന്നത് അല്ലെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് ഓക്കെ ഫസ്റ്റ് കേസില് അപ്പോ ഫസ്റ്റ് കേസിൽ എന്താന്ന് മനസ്സിലായാലോ ഫസ്റ്റ് വണ്ണില് ഇവിടുത്തെ എനർജി മാക്സിമം ആണ് ഇവിടുത്തെ എനർജി സീറോ ആണ് ഇനി ഈ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇൻഡക്ടർ എന്ത് ചെയ്യും ചാർജ് ചെയ്യാനായിട്ട് തുടങ്ങും ഇൻഡക്ടർ എന്ത് ചെയ്തു ഇൻഡക്ടറിലെ എനർജി കൂടിക്കൂടി അത് മാക്സിമായി അപ്പൊ കപ്പാസിറ്ററിലെ എനർജി എന്താവും സീറോ ആവും കപ്പാസിറ്ററിലെ എനർജി സീറോ ആകുമ്പോൾ ഇൻഡക്ടറിലെ എനർജി മാക്സിമം ഓക്കെ ഇനി ഇൻഡക്ടർ എന്ത് ചെയ്യാൻ തുടങ്ങും സ്ക്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും അല്ലെങ്കിൽ കൊളാപ്സ് ചെയ്യാനായിട്ട് തുടങ്ങും അപ്പൊ ഈ ഇൻഡക്ടറിലെ എനർജി മുഴുവൻ കപ്പാസിറ്ററിലേക്ക് പോകും അതിന്റെ പാത്ത് കണ്ടല്ലോ കപ്പാസിറ്ററിലേക്ക് പോയി കപ്പാസിറ്റർ പ്ലേറ്റ് മുഴുവൻ പോസിറ്റീവായി ഇവിടുത്തെ പ്ലേറ്റ് മുഴുവനും നെഗറ്റീവായി ഇപ്പോ കപ്പാസിറ്ററിലെ എനർജിയാണ് മാക്സിമം ഇൻഡക്ടറിലെ എനർജി സീറോ അപ്പൊ നമ്മൾ എന്ത് ചെയ്തു ഒരു അല്ലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയുമാണ് എന്ത് ചെയ്യോ ഓസിലേഷൻ നടന്നത് ആണല്ലോ ഇനി എങ്ങോട്ടാണ് അതിന്റെ ഡയറക്ഷൻ നോക്കിക്കേ ഇനി പോസിറ്റീവ് പ്ലേറ്റ് ഇതാണ് അല്ലെ അപ്പൊ അടുത്ത കേസ് വരുമ്പോ ഇത് പോസിറ്റീവ് പ്ലേറ്റ് ആണ് പോസിറ്റീവ് പ്ലേറ്റിൽ നിന്ന് എന്ത് ചെയ്യാൻ തുടങ്ങും എനർജി അല്ലെ ഈ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എനർജി എങ്ങനെയാണ് ഫ്ലോ ചെയ്യുന്നത് ഇങ്ങോട്ടാണ് ഫ്ലോ ചെയ്യുക ഓക്കെ എന്നിട്ട് ഇൻഡക്ടറിലെ എനർജി എന്ത് ചെയ്യും മാക്സിമം ഓക്കെ അപ്പൊ ഈ കേസ് കഴിഞ്ഞാൽ ഫോർത്ത് കേസിൽ എങ്ങനെയാ വരിക കപ്പാസിറ്റർ ഇങ്ങനെ എന്ത് ചെയ്യാൻ തുടങ്ങും ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവിടുത്തെ എനർജി മുഴുവനെ എങ്ങോട്ട് ചെല്ലും ഇൻഡക്ടറിലേക്ക് ചെല്ലും ഇൻഡക്ടറിലെ എനർജി എന്തായി മാറും മാക്സിമം ആയിട്ട് മാറും ഓക്കെ ഇനി ഇൻഡക്ടർ ഫുള്ള് എന്തുവരും അതിന്റെ എനർജി ഓക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ചെയ്യാൻ തുടങ്ങും കൊളാപ്സ് ചെയ്യാൻ തുടങ്ങും അപ്പൊ കൊളാപ്സ് ചെയ്യുമ്പോൾ അത് എങ്ങോട്ടാ കൊളാപ്സ് ചെയ്യാം എങ്ങനെയല്ലേ ഡയറക്ഷൻ വന്നിരിക്കുന്നത് അപ്പൊ ഇങ്ങോട്ടായി മാറാൻ തുടങ്ങും അപ്പൊ എന്തുവരും ഇങ്ങോട്ട് ചെല്ലും അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്തുവരും ഈ പ്ലേറ്റ് മുഴുവനും പോസിറ്റീവ് ആവും ഇവിടുത്തെ പ്ലേറ്റ് മുഴുവനും നെഗറ്റീവ് ആവും അപ്പൊ നോക്കിയേ രണ്ടാമത് പോയിരിക്കുന്നത് നേരെ തിരിച്ചാണ് എങ്ങനെയാണ് പോയിട്ടുള്ളത് അല്ലെ അപ്പോ ഈ ഫിഫ്ത് കേസിൽ എന്തുവരും കപ്പാസിറ്റർ എന്തുവരും ½ CV² ആവുമ്പോ ഇവിടുത്തെ ഇൻഡക്ടറിലെ എനർജി എത്രയായിട്ട് മാറും സീറോ ആയിട്ട് മാറും അപ്പൊ ഇങ്ങനെ ഓരോ കേസിലും എന്ത് ചെയ്യാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പാസിറ്ററിലെ എനർജി മുഴുവൻ ഇൻഡക്ടറിലേക്ക് ഇൻഡക്ടറിലെ എനർജി മുഴുവൻ കപ്പാസിറ്ററിലേക്ക് ഇങ്ങനെ എന്ത് ചെയ്യാണ്
അങ്ങോട്ടും ഇങ്ങോട്ടും എനർജി ഫ്ലോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പാത്ത് ആണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. ആദ്യത്തെ കേസില് എന്തുവരും, ഈ രീതിയിൽ ഇങ്ങനെയാണ് ഫ്ലോ നടന്നിരുന്നെങ്കിൽ രണ്ടാമത്തത് എന്തുവരെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. വീണ്ടും എന്ത് ചെയ്യും, ഈ സെയിം അല്ലെ, അത് എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് വരും. മേളിൽ നിന്ന് താഴേക്ക്, പിന്നെ താഴെ നിന്ന് മേളിലേക്ക്, പിന്നെ മേളിൽ നിന്ന് താഴേക്ക്, താഴെ നിന്ന് മേളിലേക്ക്. അപ്പൊ അവിടെ എന്തുവരും, ഈ ഓസിലേഷൻ ആണ് അവിടെ നടക്കുക. ഓക്കെ, ആ ഓസിലേഷനെ നമ്മൾ പറയുന്ന പേരാണ് എൽ സി ഓസിലേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ എൽ സി ഓസിലേഷൻ എങ്ങനെയാണ് അവിടെ നടക്കുന്നതെന്നുള്ള കേസാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ഇൻഡക്ടറും കപ്പാസിറ്ററുമാണ് അവിടെ ഉള്ളത്, അവ തമ്മിൽ എനർജി എക്സ്ചേഞ്ച് നടക്കുകയാണ്. അങ്ങനെ എനർജി എക്സ്ചേഞ്ച് നടക്കുമ്പോൾ അവിടുത്തെ എനർജി എന്ത് ചെയ്യുന്നുണ്ട്, ആ ഇത് എനർജി ഓസിലേറ്റ് ചെയ്യുക. ആ ഓസിലേഷനെ നമ്മൾ പറയുകയാണ് എൽ സി ഓസിലേഷൻ എന്നാണ് പറയാം. ഓക്കെ, അപ്പൊ ഇനി എൽ സി ഓസിലേഷന്റെ കേസിൽ എങ്ങനെയാണ് അതിന്റെ ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോ എൽ സി സർക്യൂട്ടില് നമ്മൾ എന്ത് ചെയ്യാണ്, ക്രിച്ചോസ് ലോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അല്ലെ, ഇവിടുന്ന് കറണ്ട് ഇങ്ങനെ ഫ്ലോ ചെയ്യും, ഇവിടുന്ന് ഇങ്ങനെയാണ് ഇവിടെ വന്ന് കയറും ആണല്ലോ. അപ്പൊ നമുക്ക് കൈ ഓടിക്കുന്ന ഡയറക്ഷനിൽ തന്നെയാണ് കറണ്ടിന്റെ ഫ്ലോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വോൾട്ടേജ്, കപ്പാസിറ്ററിലെ വോൾട്ടേജ് എന്ന് പറയുന്നത് ബി സി ആയിട്ട് എടുക്കാം, ഇൻഡക്ടറിലെ വോൾട്ടേജ് എന്ന് പറയുന്നത് ബി എൽ ആണ്. രണ്ടും ഒരേ ഡയറക്ഷനിൽ തന്നെയാണ്, കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷനിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, കൈ ഓടിക്കുന്നത്. അപ്പൊ രണ്ടും ഒരേ ഡയറക്ഷൻ ആയതുകൊണ്ട് ബി സി പ്ലസ് വി എൽ ഇസ് ഈക്വൽ ടു ഇ എം എഫ് സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് അവിടെ എന്ത് കൊടുക്കാം, സീറോ എന്ന് നമ്മൾ റെപ്രസെന്റ് ചെയ്തു. ഓക്കെ, നമുക്കറിയാം കപ്പാസിറ്ററിന്റെ കേസില് ക്യൂ ഇസ് ഈക്വൽ ടു സി വി ആണ്. അങ്ങനെയാണെങ്കിൽ ബി ഇസ് ഈക്വൽ ടു എന്തുവരും, ക്യൂ ഡിവൈഡഡ് ബൈ സി ആണ് അല്ലെ. അപ്പൊ കപ്പാസിറ്ററിന്റെ കേസിന് നമുക്ക് എന്തെഴുതാം, ക്യൂ ഡിവൈഡഡ് ബൈ സി പ്ലസ് ഇൻഡക്ടറിന്റെ കേസിൽ നമ്മൾ ഓൾറെഡി കണ്ടുവച്ചിട്ടുള്ളതാണ് ഇൻഡ്യൂസ് ഡി എം എഫ് ഡെവലപ്ഡ് ഇൻ ആൻ ഇൻഡക്ടർ എൽ ഇൻറ്റു ഡി ഐ ഡിവൈഡഡ് ബൈ ഡി ടി ദാറ്റ്സ് ഈക്വൽ ടു സീറോ. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഞാൻ ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു ഡി ഐ ബൈ ഡി ടി അല്ലെങ്കിൽ എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ബൈ സി എന്ന് എഴുതാണ്. ഓക്കെ, അപ്പൊ ഡി ഐ ബൈ ഡി ടി എത്രയാ, ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ഡിവൈഡഡ് ബൈ എൽ സി എന്ന് എനിക്ക് എഴുതാം. ഓക്കെ, ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ഡിവൈഡഡ് ബൈ എൽ താഴേക്ക് വന്നു, അപ്പൊ എന്തുവരാം, എൽ സി എന്ന് എഴുതി. ഓക്കെ, ഇനി നമുക്ക് അറിയാവുന്ന കേസാണ് കറണ്ട് ഐ ഈസ് ഈക്വൽ ടു, കറണ്ട് എന്ന് പറഞ്ഞ എന്താ, റേറ്റ് ഓഫ് ഫ്ലോ ഓഫ് ചാർജ് ആണ് അല്ലെ, ഡി ക്യൂ ഡിവൈഡഡ് ബൈ ഡി ടി ആണ്. ആ വാല്യൂ ഞാൻ ഇവിടെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം, ഡി ബൈ ഡി ടി ഓഫ് ഡി ക്യൂ ഡിവൈഡഡ് ബൈ ഡി ടി അല്ലെ ഈക്വൽ ടു എന്തായിട്ട് എഴുതാം, മൈനസ് ക്യൂ ഡിവൈഡഡ് ബൈ എൽ സി. ഓക്കെ, അപ്പൊ ഇതിനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എഴുതാവുന്നതാണ് ഡി സ്ക്വയർ ക്യൂ ഡിവൈഡഡ് ബൈ ഡി ടി സ്ക്വയർ അല്ലെ, ഡി സ്ക്വയർ ക്യൂ ഡിവൈഡ് ബൈ ഡി ടി സ്ക്വയർ. ഈ മൈനസ് ക്യൂ ബൈ എൽ സി ഇപ്പുറത്തേക്ക് വരുമ്പോ പ്ലസ് ക്യൂ ഡിവൈഡഡ് ബൈ എൽ സി ഈക്വൽ ടു സീറോ. ഓക്കെ, ഇതിനെയാണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയാം. ഓക്കെ, ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ഇക്വേഷൻ ഏതാണ്, ഡി സ്ക്വയർ ക്യൂ ഡിവൈഡ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ക്യൂ ബൈ എൽ സി ഇസ് ഈക്വൽ ടു സീറോ. ഈ ഇക്വേഷൻ നമുക്ക് എൽ സി ഓസിലേഷൻ അല്ലെ, ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഓസിലേഷൻ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ഓസിലേഷനിലെ ഇക്വേഷനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇക്വേറ്റ് ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് ഇയറിലെ ഓസിലേഷന്റെ ഇക്വേഷനുമായിട്ട് നമ്മൾ ഒന്ന് ഇക്വേറ്റ് ചെയ്യാൻ പോവാണ്. അവിടുത്തെ ഇക്വേഷൻ എന്തായിരുന്നു ഓർക്കണുണ്ടോ, ഡി സ്ക്വയർ എക്സ് ഡിവൈഡ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഒമേഗ സ്ക്വയർ ഇൻറ്റു എക്സ് ഇസ് ഈക്വൽ ടു സീറോ. ഓക്കെ, ഇതായിരുന്നു ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമ്മൾ ഏത് പഠിച്ച, ഓസിലേഷന്റെ കേസിൽ പഠിച്ചത്. ഓക്കെ, ഇനി ഈ രണ്ട് ഇക്വേഷനെയും കൂടെ നമ്മൾ എന്ത് ചെയ്യാണെന്ന് നോക്കുമ്പോ അല്ലെ, ഇവിടെ ചാർജ് ആണ്, ഇവിടെ എന്തുവരും എക്സ് ആണ്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റിന് പകരം ഇലക്ട്രിക്കൽ ടേമിൽ വരുന്നത് ഏതാണ്, ചാർജ് ആണ്. ഓക്കെ, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയറിനെ പോലെ ഇവിടെ കിടക്കുന്ന ഡി സ്ക്വയർ ക്യൂ ബൈ ഡി ടി സ്ക്വയർ ആണ്. അപ്പൊ എക്സിന് പകരം ചാർജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ ഈ എക്സിന് പകരം ഇവിടെ എന്തുണ്ട്, ചാർജ് ഉണ്ട്. അപ്പൊ ഇനി ഒമേഗ സ്ക്വയറിന് പകരം ഇവിടെ ഏതാ എടുക്കുക, വൺ ബൈ എൽ സി ആണ്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് എഴുതാം ഒമേഗ സ്ക്വയർ ഈക്വൽ ടു വൺ ബൈ എൽ സി.
അപ്പോൾ ഒമേഗ ഈസ് ഈക്വൽ ടു 1 ബൈ റൂട്ട് എൽസി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒമേഗയ്ക്ക് എന്ത് കൊടുക്കാം? 2 പൈ എഫ്. 2 പൈ എഫ് ഈസ് ഈക്വൽ ടു 1 ബൈ റൂട്ട് എൽസി. ഓക്കെ, അതിന് എഫ് ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം? എഫ് ഈസ് ഈക്വൽ ടു 1 ബൈ 2 പൈ റൂട്ട് എൽസി എന്ന് എഴുതാം. ഈ വാല്യൂവിൽ നിന്ന് നമുക്ക് എങ്ങനെ എഴുതാം? ഫ്രീക്വൻസി എഫ് ഈസ് ഈക്വൽ ടു ഫ്രീക്വൻസി ഓഫ് എൽസി ഓസിലേഷൻ ഈസ് ഈക്വൽ ടു 1 by 2 pi root LC എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ഏതാണ്? ക്രിച്ചോസ് ലോ അപ്ലൈ ചെയ്തു. ഇവിടെ കപ്പാസിറ്ററിന് അക്രോസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന വോൾട്ടേജിനെ വി സി ആയിട്ടും ഇൻഡക്ടറിന് അക്രോസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന വോൾട്ടേജിനെ വി എൽ ആയിട്ടും എടുക്കാം അല്ലെ. ഇവിടെ ഇ എം എഫ് സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് സീറോ എന്ന് കൊടുത്തു. ഇനി ക്യു ബൈ സി പ്ലസ് എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി അല്ലെ. ക്യു ബി സി എന്ന് പറയുന്നത് നമുക്കറിയാം, ക്യു ഈസിക്വൽ ടു സി വി ആണ്. അപ്പൊ വി ഈസിക്വൽ ടു ക്യൂ ബൈ സി, അതിന് പകരം കൊടുത്തു. ഇൻഡക്ടറിന്റെ കേസിൽ എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി ആണെന്നറിയാം, ദാറ്റ്സ് ഈക്വൽ ടു സീറോ. ഓക്കെ, ഇനി എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ബൈ സി എന്ന് എഴുതി. അങ്ങനെയാണെങ്കിൽ ഡി ഐ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ബൈ എൽ സി എന്ന് എഴുതാം. ഓക്കെ, ഈ എല്ലിനെ താഴേക്ക് എടുത്തു. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് കറണ്ട് ഐ ഈസ് ഈക്വൽ ടു ഡി ക്യൂ ബൈ ഡി ടി ആണ്. അങ്ങനെയാണെങ്കിൽ എന്ത് വരാം നമുക്ക്? ഈ ഐക്ക് പകരം ഡി ക്യൂ ബൈ ഡി ടി സബ്സ്റ്റിട്യൂഷൻ കൊടുത്തു. അപ്പൊ ഡി ബൈ ഡി ടി ഓഫ് ഡി ക്യൂ ബൈ ഡി ടി ഈസ് ഈക്വൽ ടു മൈനസ് ക്യൂ ബൈ എൽ സി. ഓക്കെ, അപ്പൊ ഇതിന് നമുക്ക് ഡി സ്ക്വയർ ക്യൂ ഡിവൈഡ് ബൈ ഡി ടി സ്ക്വയർ എന്ന് എഴുതാം. മൈനസ് ക്യൂ ബൈ എൽ സിന് ഇപ്പുറം വന്നപ്പോ പ്ലസ് ക്യൂ ബൈ എൽ സി ഈസ് ഈക്വൽ ടു സീറോ. അപ്പൊ നമ്മള് എൽ സി ഓസിലേഷന്റെ കേസില് നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷനിലേക്ക് വന്നു. ഈ ഡിഫറൻഷ്യൽ ഇക്വേഷനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഓസിലേഷനിലെ ഡിഫറൻഷ്യൽ ഇക്വേഷനുമായിട്ട് ഇക്വേറ്റ് ചെയ്യാണ്. അങ്ങനെ ഇക്വേറ്റ് ചെയ്യുമ്പോൾ ചാർജിന് പകരം ഇവിടെ ഏതാണ്? ഡിസ്പ്ലേസ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അപ്പോ ഈ എക്സിന് പകരം ഇവിടെ ചാർജ് ഉണ്ട്. അപ്പൊ ഒമേഗ സ്ക്വയറിന് പകരം നമുക്ക് എൽ സി എന്ന് എടുക്കാം. അപ്പൊ ഒമേഗ സ്ക്വയർ ഇസ് ഈക്വൽ ടു 1 ബൈ എൽ സി അല്ലെ. ഒമേഗ സ്ക്വയറിന് പകരം ഇവിടെ കിടക്കുന്നത് 1 ബൈ എൽ സി ആണ്. അപ്പൊ ഒമേഗ ഈസ് ഈക്വൽ ടു 1 ബൈ റൂട്ട് എൽ സി. ഒമേഗ എന്ന് പറഞ്ഞ വാല്യൂ 2 പൈ എഫ് ആണ്. അപ്പൊ 2 പൈ എഫ് ഈസ് ഈക്വൽ ടു 1 ബൈ റൂട്ട് എൽ സി എന്ന് നമ്മൾ എഴുതി. എഫ് ഈസ് ഈക്വൽ ടു 1 ബൈ 2 പൈ ഇൻറ്റു റൂട്ട് എൽ സി. ഓക്കെ, അപ്പൊ എൽ സി ഓസിലേഷന്റെ ഫ്രീക്വൻസി നമ്മളത് കണ്ടുപിടിച്ചു. എഫ് ഈസ് ഈക്വൽ ടു 1 ബൈ 2 പൈ റൂട്ട് എൽ സി ആണ്. ഓക്കെ, ഐ തിങ്ക് ദിസ് ടോപ്പിക് ഈസ് ക്ലിയർ ഫോർ യു. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദ ബെൽ ബട്ടൺ. താങ്ക് യു.